ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാനിടുന്നത്. അൺബോക്സിങ് ആണ് കേട്ടോ. പല സൈറ്റുകളിൽ നിന്നും എൻ്റെ വീട്ടിലെ കുറച്ച് സാധനങ്ങൾ ഞാൻ ഏറ്റവും മെയിനായിട്ട് ഞാൻ സൂക്ഷിക്കേണ്ട മേഖലകളിലേക്ക് വേണ്ടി വാങ്ങിയ സാധനങ്ങളാണ്. ഒന്ന് ഫ്രിഡ്ജാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ എനിക്ക് വഴക്ക് കിട്ടുന്ന ഒരു മേഖലയാണ് ഫ്രിഡ്ജ് എന്ന് പറയുന്നത്, കിച്ചണിലെ ഫ്രിഡ്ജ്. അപ്പോൾ അത് തുറക്കുമ്പോൾ മിക്ക ടൈമിലും ഇക്കാടെ ഉമ്മ ആയിരുന്നാലും എൻ്റെ ഉമ്മയായാലും അതുപോലെ തന്നെ എൻ്റെ ഇക്ക എന്നും രാത്രി എനിക്ക് വഴക്ക് തരുന്ന ഒരു മെയിൻ മേഖലയാണ് ഫ്രിഡ്ജ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് ബോക്സ് വാങ്ങി കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും ഉപകാരമുള്ള ഒരു സാധനമാണ് കേട്ടോ. നിങ്ങൾ എങ്ങനെയെങ്കിലും ഒരു മാസം നിങ്ങളൊരു 10 രൂപ വെച്ച് മാറ്റിയിരുന്നാൽ നിങ്ങൾക്കിത് വാങ്ങാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇത് വാങ്ങിയാൽ ഫ്രിഡ്ജ് നല്ല രീതിയിൽ ഒതുങ്ങി നമുക്കിരിക്കും. ഈ സാധനങ്ങൾ ഒരുമിച്ച് കൊണ്ടുവന്ന് അങ്ങനെ ഡംപ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, ഫ്രിഡ്ജിൽ പെട്ടെന്ന് നമ്മൾ റോഡ് സൈഡിൽ നിന്നോ ഉള്ളിലോട്ടോ താമസിച്ചിരുന്നാൽ മെയിൻ പ്രശ്നമാണ് പൊടിയടിക്കുന്നത്. അപ്പോൾ അതിനിടാനുള്ള മേറ്റും കയ്യിലിടാനുള്ള പിടി കവർ ചെയ്യാനുള്ളതും പിന്നെ ഫ്രിഡ്ജിൽ നമ്മൾ ഡയറക്റ്റ് പാത്രങ്ങളൊക്കെ വയ്ക്കുമ്പോൾ സ്ക്രാച്ച് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള മാറ്റുമാണ് ഇത്. കോംബോ ആയിട്ട് നമുക്ക് കിട്ടിയത് കൊള്ളാം. നല്ല വിലയ്ക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വില എന്താണെന്ന് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ ലിങ്ക് വഴി കയറാൻ പറ്റില്ല. ഞാൻ എന്തായാലും അതിൻ്റെ വില എന്താണെന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇട്ടേക്കാം. എൻ്റെ അത് കയറി കാണണം കേട്ടോ. എടുക്കണം. മാക്സിമം നിങ്ങളുടെ കിച്ചനൊക്കെ ഒന്ന് ഫ്രിഡ്ജ് ഒതുങ്ങിയാൽ കിച്ചൺ ഒതുങ്ങി എന്നാണ് അർത്ഥം. എൻ്റെ ഏറ്റവും വലിയ പണിയാണ് ഫ്രിഡ്ജ് ഒതുക്കുക. ഏകദേശം 1 മണിക്കൂർ വേണം. എല്ലാ സാധനങ്ങളും പുറത്തേക്ക് എടുത്തിട്ട് അതിനെ വൃത്തിയാക്കി എടുക്കുന്നതിന് 1 മണിക്കൂറിൻ്റെ പണിയാണ്. പക്ഷേ ഇതിങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ് വൃത്തിയാക്കേണ്ട എന്നല്ല, പെട്ടെന്ന് ഫ്രിഡ്ജ് വൃത്തിയാക്കുക എന്നുള്ള ഒരു പ്രോസസ്സ് അങ്ങ് മാറിക്കിട്ടും. ഇതെല്ലാം വൈറ്റാണ്. അപ്പോൾ നമ്മൾ അതിൽ കൊണ്ടുവന്ന് എന്തെങ്കിലും വയ്ക്കുമ്പോൾ ഈ ഫ്രെയിമൊക്കെ ഒന്ന് സ്ക്രാച്ച് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫ്രിഡ്ജെല്ലാം നല്ല ക്ലീനാക്കിയതിന് ശേഷമാണ് ഇത് ഞാൻ ഫ്രിഡ്ജ് ഓഫാക്കിയിട്ടിട്ട് ഈ വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് ഓർഗനൈസായി, എനിക്ക് സന്തോഷമായി. അപ്പോൾ വേറെ രണ്ടാമത്തെ പ്രശ്നങ്ങൾ കണ്ട് ഞാൻ പറഞ്ഞില്ല, ഈ പിടി പെട്ടെന്ന് കിച്ചണിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങളിങ്ങനെ കയ്യിൽ, ചിലപ്പോൾ മീൻ കൂട്ടാനോ തോരന് വേണ്ടി അരച്ച കൈയായിരിക്കും, പെട്ടെന്ന് പോയി നമ്മൾ അതിങ്ങനെ തൊടുമ്പോൾ ആ പിടിയിലായിരിക്കും. ചില സമയം നമുക്കത് ക്ലീൻ ചെയ്യാൻ പറ്റില്ല എന്ന്. ഇതാകുമ്പോൾ നമുക്ക് കഴുകിയിട്ട് വീണ്ടും ഉപയോഗിക്കാം. പിടി പെട്ടെന്ന് ചീത്തയാവുകയില്ല. അങ്ങനെ ഒരു ഉപകാരം ഇതുകൊണ്ടുണ്ടായി കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജ് നല്ല രീതിയിൽ ഓർഗനൈസ് ആയതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം എനിക്കുണ്ട്. അത് 2-3 വീടുകളിലൊക്കെ ഇതങ്ങനെ ചെയ്തിരിക്കുന്ന കണ്ടു. സമയം കുറവുകൊണ്ടാണോ എനിക്കത് ചിന്തിക്കാത്തതുകൊണ്ടാണോ എന്നറിയില്ല. ഇപ്പോൾ അത് ചെയ്തു. ഫ്രിഡ്ജ് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൻ്റെ മേലിടാനുള്ള റാക്ക് ഇതാണ്, ഷീറ്റാണ് കേട്ടോ. ഇനി ആരെങ്കിലും ഒന്ന് ഫ്രിഡ്ജ് തുറന്നാലും എനിക്ക് ഒരു നാണക്കേടുമില്ല. കാരണം എങ്ങനെയൊക്കെ നോക്കിയിരുന്നാൽ ചില സമയം ഫ്രിഡ്ജ് വൃത്തികേടായിട്ട് കിടക്കുന്ന സമയത്തായിരിക്കും ആരെങ്കിലും കയറി വരുന്നത്. നേരെ വന്ന് പെണ്ണുങ്ങളാണെങ്കിൽ ഫ്രിഡ്ജ് തുറക്കും. നല്ല ചേലുണ്ട്, നാണം കെടും. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് നല്ല ധൈര്യമുണ്ട് കേട്ടോ. ഇനി ആരും ഒന്ന് തുറന്നാലും കൊള്ളാമല്ലോ, ഷംജു അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ അതൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഈ മേഖല അടിപൊളിയായിട്ട് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി പെരുന്നാൾ നോമ്പൊക്കെ വരെയല്ലേ എനിക്ക് ജോലി കൂടുതൽ എളുപ്പമായി. വെജിറ്റബിൾസ് ആയിരുന്നാലും എന്തായിരുന്നാലും നമുക്ക് പെട്ടെന്ന് സവാളയോ തക്കാളി ഇതൊക്കെ അരിഞ്ഞ് വെച്ചിരുന്നാൽ പെട്ടെന്ന് എടുത്ത് നമുക്ക് അത്താഴത്തിന് കറി വയ്ക്കാനും എല്ലാത്തിനും, സ്കൂളിൽ കുട്ടികൾ പോകുന്നതല്ലേ അവർക്കായിരുന്നാലും എല്ലാത്തിനും ഉപകാരമായി. അങ്ങനെ നിങ്ങൾക്കും ഉപകാരപ്പെടും. തീർച്ചയായിട്ടും ഇതൊന്ന് വാങ്ങിത്തരാൻ ഭർത്താക്കന്മാരോട് പറയണം. അത് കഴിഞ്ഞ് ആമസോണിൽ നിന്ന് ഞാൻ എടുത്ത ഒരു 2 പ്രോഡക്റ്റ് ഉണ്ട് കേട്ടോ. മെയിനായിട്ട് എല്ലാവർക്കും വേണ്ട ഒരു സാധനമാണ്. ഫോൺ ചീത്തയാവാൻ മെയിൻ കാരണം എന്താണ്, നമ്മൾ ചാർജിൽ വെക്കുന്ന സമയത്ത് ഈ ചാർജറിൻ്റെ പുറത്ത് തന്നെ മൊബൈൽ വയ്ക്കും. ഒരു കോള് വരണതും വൈബ്രേറ്റായി കിടക്കുന്നു താഴെ. ഐഫോണോ ഏത് ഫോണായിരുന്നാലും ശരി, ഒരു വീഴ്ചയിൽ ചില മൊബൈലുകളൊക്കെ ചീത്തയാവും. 1-2 പ്രാവശ്യം ആകുമ്പോഴും അത് കഴിഞ്ഞാൽ ബാത്റൂമിലുള്ള മെയിൻ പ്രശ്നമാണ് നമ്മുടെ ഈ സ്റ്റിക്കുകളൊക്കെ ഉണ്ടല്ലോ, മോപ്പ്, സ്റ്റിക്ക്, ബാത്റൂം കഴുകുന്ന ബ്രഷ്, ഇതൊക്കെ അങ്ങനെ ഒരു മൂലയിൽ ഒതുക്കി വെക്കുന്നതല്ലേ പതിവ്. പക്ഷേ ഈ സ്റ്റിക്ക് കണ്ടോ, ഇത് നമുക്ക് ചുമരിലൊട്ടിച്ച് വെച്ചാൽ ഇത് തൂക്കിയിടും. അപ്പോൾ അതിൽ വരുന്ന വെള്ളം അതിൽ തങ്ങി നിൽക്കില്ല. അതങ്ങനെ താഴേക്ക് വന്ന് വീണ് അത് നല്ല ഡ്രൈ ആയിട്ടിരിക്കും.
നമുക്ക് കാണാൻ ബാത്റൂം കാണാൻ ഒരു വൃത്തി ഉണ്ടായിരിക്കും. അതുവേണ്ടിയാണ് ചെയ്തത്. പിന്നെ കൂടുതലും ഞാൻ ഒട്ടിക്കുന്ന ടൈപ്പ് തന്നെ എടുക്കാൻ കാരണം ചുമര് തുളയ്ക്കേണ്ട. നമ്മൾ ബാത്റൂമൊക്കെ ടൈൽസിൻ്റെതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മൾ ഹോളിടുമ്പോൾ ചിലപ്പോൾ ക്രാക്ക് ആവാൻ സാധ്യതയുണ്ട്. ഇത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഡബിൾ സൈഡ് സ്റ്റിക്കറാണ് കേട്ടോ. ഞാൻ വെച്ചിട്ടൊന്നിങ്ങനെ കുലുക്കി നോക്കിയിട്ട് പോലും അത് ഒന്നും സംഭവിച്ചില്ല. നല്ല സൂപ്പറായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. എനിക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടെങ്കിൽ ഇപ്പോൾ ഒട്ടിച്ചിട്ട് കാണിച്ചു തരാം. നല്ല രീതിയിൽ അത് ഒട്ടിയിരിക്കും. നല്ല സൂപ്പറായിട്ട് അത് ഒട്ടിയിരിക്കും കേട്ടോ. അങ്ങനെ അതിൻ്റെ പ്രശ്നവും സോൾവ് ആയിരിക്കുകയാണ് കേട്ടോ. എനിക്ക് മെയിനായിട്ടുള്ള കാരണം എൻ്റെ 2-3 ഫോണുകളൊക്കെ അങ്ങനെ താഴെ വന്ന് വീണിട്ടുള്ളത്. സ്റ്റാൻഡിൻ്റെ പുറത്ത് വയ്ക്കും. ഇതുപോലെ മൊബൈൽ നമ്മളിങ്ങനെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു കോൾ അപ്പോഴായിരിക്കും ആരെങ്കിലും വിളിക്കുന്നത്, ഫോൺ താഴെ വീഴും. അങ്ങനെ ഇത് മുകളിലത്തെ നിലയിൽ ഹാളിൽ ഞാൻ വെച്ചാണ്. അവിടെ എല്ലാവരും ജനലിലാണ് വരുന്നവരൊക്കെ മൊബൈൽ കുത്തിയിട്ട് ജനലിലാണ് വെക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ താഴെ വന്ന് വീണിട്ടുണ്ട്. അപ്പോൾ അതിനും ഒരു പരിഹാരമായി. അപ്പോൾ അങ്ങനെ 2 മെയിൻ പ്രശ്നങ്ങൾ ഒഴിഞ്ഞു. അടുത്തത് ബാത്റൂമിലാണ്. ഞാൻ പറഞ്ഞതുപോലെ ഇത് നമ്മൾ സാധാരണ ബാത്റൂമിൽ ഇതൊന്ന് വെക്കുന്ന ഏറ്റവും ബാത്റൂം ചുമര് തുളയ്ക്കേണ്ട എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഒരു ബെനിഫിറ്റ് കേട്ടോ. ഈ ടൈൽസിലൊക്കെ ചുമര് തുളച്ചാൽ അതിൽ ക്രാക്ക് ആവാറുണ്ട്. അപ്പോൾ നമുക്ക് വലിയ വിഷമമാണ്. ഇതാകുമ്പോൾ നല്ല കനമുള്ള മോപ്പാണ് ഞാൻ തൂക്കിയിട്ട് നല്ല സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. ഒന്നും ചെയ്യില്ല. ഇത് ഒട്ടിക്കുന്ന സമയം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ആ ഒട്ടിക്കുന്ന പ്രതലത്തിൽ മണ്ണോ വെള്ളമോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. നല്ല ഡ്രൈ ആയിട്ടുള്ള സ്ഥലമായിരിക്കും. അതുപോലെ ഇങ്ങനെ വെച്ച ഉടനെ തന്നെ നമ്മളത് ഈ മോപ്പോ സ്റ്റിക്കോ ഒന്നും വെക്കാൻ പാടില്ല. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഒന്ന് ഡെമോ ചെയ്തതേ ഉള്ളൂ. ഇത് ഒട്ടിച്ച് കറക്റ്റ് 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വെക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോഴേക്കും നന്നായിട്ട് ബലം പിടിച്ചത് അങ്ങനെ ഇരുന്നോളൂ. അല്ലാതെ നമ്മൾ ഉടനെ തന്നെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇളകി വീഴാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അടുത്ത പ്രോഡക്റ്റ് എൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലുള്ള ഒരു മെയിൻ പ്രശ്നമാണ്. നമ്മൾ മേക്കപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പൗഡർ, കരി, അതുപോലെയുള്ള മറ്റ് സാധനങ്ങൾ, എണ്ണ, ഇതൊക്കെ ഒരു ചെറിയ ഒരു ബോക്സിനകത്താണ് ഞാൻ എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നത്. അത് എടുക്കുമ്പോൾ ഒന്ന് താഴെ പോവും. അത്ര ഒരു ഭംഗിയല്ലാത്ത രീതിയിലാണ് കിടന്നത്. അങ്ങനെയാണ് ഈ ബോക്സ്, മേക്കപ്പ് ബോക്സ് ഓർഗനൈസർ എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തത്. വിലയ്ക്കും കുഴപ്പമില്ല. അങ്ങനെ ഇത് ഞാൻ വാങ്ങി. ഇത് എനിക്ക് ഏറ്റവും ഒരു ദുഃഖമായിട്ടുള്ളൊരു സാധനം എടുത്തത്. പക്ഷെ ഒത്തിരി ഭയങ്കര ക്വാളിറ്റി ആണെന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ നമുക്ക് മേക്കപ്പ് സെറ്റൊക്കെ ഒതുക്കി വയ്ക്കാൻ പറ്റുന്ന ഒരു ഓർഗനൈസർ, അത്രയേ ഉള്ളൂ. എൻ്റെ അഭിപ്രായം അനുസരിച്ച് നമ്മൾ മേക്കപ്പ് ഓർഗനൈസർ എപ്പോഴും ഒത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ളതൊന്നും വാങ്ങരുത്. ഇപ്പോൾ 300 രൂപയ്ക്ക് അകത്തേ ഉള്ളൂ കേട്ടോ ഇത്. അത് എനിക്ക് എൻ്റെ റൂമിൽ ഇത് ഒരു വലിയ പ്രശ്നമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടില്ലേ. ഒരു ചെറിയ ബോക്സിനകത്ത് ഇത്രയും സാധനങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ട് ബാക്കി വെളിയിലുണ്ട്. അപ്പോൾ അത് ഒരു വല്ലാത്ത ഒരു അഭംഗിയായിട്ട് തോന്നി. പലരും വരുമ്പോഴും അത് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് തോന്നി എന്തെങ്കിലും ഒന്ന് ചെയ്തതിനെ റെഡിയാക്കണമെന്ന്. അങ്ങനെ അത് കബോർഡോട് ചേർന്നിട്ടുള്ള മേക്കപ്പ് ചെയ്യാനുള്ള സ്ഥലമാണ് കേട്ടോ. കണ്ണാടി മിററൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇത് വന്നപ്പോഴേക്കും ആ ഏരിയയുടെ ലുക്ക് തന്നെ അങ്ങ് മാറി. എനിക്ക് പെട്ടെന്ന് എല്ലാം എടുക്കാനും വെക്കാനും എല്ലാം എളുപ്പമായി. പിന്നെ വേറെ നമുക്ക് നോക്കേണ്ട ആവശ്യം വന്നില്ല. എനിക്ക് പെട്ടെന്ന് ഉപയോഗിക്കുന്ന റൊട്ടക്കാപ്പ് പോലുള്ള മരുന്നുകളെല്ലാം എനിക്ക് ഒരു സ്ഥലത്ത് തന്നെ എത്തി. ഹാപ്പിയായി. അപ്പോൾ എല്ലാ കൂട്ടുകാരും റെയിൻബോ പ്ലാനർ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്